നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഗൗതം, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തോ. ഗൗതം എന്നോട് സത്യം പറയണം. ഗൗതം ആണോ ഇതിന് പിന്നിൽ? ആണെങ്കിൽ എന്നോട് കള്ളം പറയരുത്. ഇടിച്ച ആ വണ്ടി പോലീസ് കണ്ടെത്തിയതായി വിവരം കിട്ടിയിട്ടുണ്ട്. അതിന് പിന്നിൽ എനിക്ക് ഒരു പങ്കുമില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. വല്യച്ചയുടെ മകൾ എന്റെയും കൂടിയാ. ആ കാര്യം ഗൗതം മറന്നു പോകരുത്. ഗൗതത്തിന് ഇതിൽ പങ്കില്ലെന്ന് പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. സത്യമായിട്ടും എനിക്ക് അറിവുള്ള കാര്യമല്ല. എന്റെ ടാർജറ്റ് സഞ്ജുവ. പിന്നെ ഞാൻ എന്തിനാ ആ പെണ്ണിന്റെ ജീവൻ എടുക്കണം? ഇവിടെ വിളിച്ച് വിവരം പറഞ്ഞത് ഒരു സ്ത്രീയാ. ഈ കുടുംബത്തെ ഒന്നാകെ നശിപ്പിച്ചു കളയാൻ പുറത്തൊരാൾ കാത്തിരിപ്പുണ്ട്. കോൾ വന്ന നമ്പർ ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പേര് പോലും പറയാതെ ഒളിച്ചിരിക്കുന്നവൾ ആരാണെന്ന് എനിക്കറിയണം. അവൾ ആരായാലും കവിതയുടെയും കൂടി ശത്രുവ. അതുപോലെ ആകണം ഗൗതമനും. നമുക്ക് നാളെ കാണാം. മംഗലശ്ശേരി കുടുംബത്തിന് ഇനിയൊരു ശത്രു വേണ്ട. കണക്കുകൾ പങ്കിടാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനേ എന്റെ വഴിക്കൊന്ന് അന്വേഷിക്കട്ടെ. ഈ അവതാരം ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. ആ പെണ്ണ് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? അതിന് സാധ്യതയില്ല. മിക്കവാറും ഇന്ന് രാത്രിക്കപ്പുറം പോവില്ല. നീ വെച്ചു, നാളെ കാണാം. കാഷായവും ധരിച്ച് മാറ്റം വന്നെന്ന് പറഞ്ഞിട്ട് സ്വഭാവം പഴയത് തന്നെ. ഒളിഞ്ഞു നോട്ടം. വല്യേച്ചി ഐസിയുവിന് മുന്നിലിരുത്തി. നീ വീട്ടിലേക്ക് ഓടണമെങ്കിൽ ഒരു കാരണമുണ്ടെന്ന് എനിക്കറിയാം. വീട്ടിൽ വന്നതേ സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടി ഒന്നല്ല ഞാൻ വന്നത്. വല്യേച്ചി കഴിക്കുന്ന ടാബ്ലറ്റ്സും കുറച്ച് ഡ്രസ്സും എടുത്തിട്ടെ ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് പോവും. ഗൗതമിന്റെ കൂടെയുള്ള സ്ത്രീ ഏതാ? അനാവശ്യം പറയരുത്. എല്ലാ കഥകൾ പറഞ്ഞ വെച്ചേക്കില്ലെന്ന് ഞാൻ കൊന്ന് തള്ളും. കവിതേ, ഇതിന്റെ പിന്നിൽ ഗൗതമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല. എന്നെ കൊന്നുകളയെന്ന് പറഞ്ഞാൽ ദിനേശം പേടിക്കുന്ന കാലമൊക്കെ പോയി. ഈ കുടുംബത്തിന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാ. നമ്മൾ തമ്മിൽ ഇനി ഒരിടപാടുമില്ല. ഇനി നീ സൂക്ഷിക്കണം ഈ ദിനേശനെ. ശത്രുവിനെ കണ്ടെത്തുന്നതിന് പകരം പുകമറ തീർക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അടുത്തത് വീഴാൻ പോകുന്നത് നീയാ. അത് നീ ഓർത്തു വച്ചോ. സഞ്ജുവിന് പറഞ്ഞ് പൂർത്തീകരിക്കാനായില്ല. അവന്റെ പൊട്ടിക്കലസിൽ എന്റെ കാതിലുണ്ട്. നീ കഴിഞ്ഞ് ബഹളം ഉണ്ടാക്കാതിരിക്കുക. അമ്മു കേട്ടാൽ അവൾക്ക് സഹിക്കാനാവില്ല. ഇത് എങ്ങനെ സഹിക്കുന്നില്ല ചേട്ടാ? എന്ത് ചെയ്യാനാവും? വിധിക്ക് മുന്നിൽ മനുഷ്യന് ഒന്നും ചെയ്യാനാവില്ല. പറഞ്ഞത് വല്ലിച്ചയ്ക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും അറിയോ? അവരോട് പറയാൻ പറ്റുമോ? ശ്രീകുട്ടി 48 മണിക്കൂർ തേക്കില്ലെന്ന് ഡോക്ടർമാര് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാനും കഴിയില്ല. പ്രഭേട്ടിനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
എന്തൊക്കെ പ്രതീക്ഷയോടെ ആ മനുഷ്യൻ പോയത്. ജീവൻ പോകുന്നതിന് മുമ്പ് മകളെ വന്നത് കാണാനുള്ള യോഗം പോലും ദൈവം ആ മനുഷ്യന് കൊടുക്കുമെന്ന് പോലും അറിയില്ല. മകളുടെ കല്യാണത്തിന് വരാൻ കാത്തിരുന്നതാ വിധി മറ്റൊന്നായിപ്പോയി. ശ്രീകുട്ടി, അവസര നാളുകൾ വേദന തരാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എന്നെ കണ്ടിട്ട് കൊതി തീർന്നില്ല. ദൈവം എന്താണ് വിധിച്ചതെന്ന് നമുക്ക് അറിയില്ല കാവേരി. കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. സഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞ നിലയ്ക്ക് ഇനിയൊരു താലിയിട്ട് പാടില്ലെന്ന ജ്യോതിഷ വിധിയിൽ നിന്നും മനസ്സിലായത്. അതൊക്കെ തിരിച്ചറിഞ്ഞ് അവൻ ശ്രീകുട്ടിയുടെ കഴുത്തിൽ താലിയിട്ടാണ് ഇരുന്നത്. ദിനേശേട്ടം പറയുന്നത് സത്യം. അടുത്ത മാസം പ്രഭേട്ടം വരുമെന്ന് വല്ലേച്ച് പറയുകയും ചെയ്തു. പ്രഭേട്ടം വന്നാലുടനെ അവരുടെ കല്യാണമായിരുന്നു. അമ്മൂനെ ഒഴിവാക്കിയിട്ട് സഞ്ജുവിന് മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാനാവില്ലെന്ന ഇതിൽ നിന്നും തെളിയുന്നത്. സത്യത്തിൽ ആരാണെന്നുള്ള സത്യം നമുക്ക് മാത്രമേ അറിയൂ. നമുക്കത് ആരോട് പറയാനും കഴിയുന്നില്ല. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മാത്രം അവൻ താലി കെട്ടിയ പെണ്ണിന് ശ്രീകുട്ടി വഴി ഈ വീട്ടിലെത്തിച്ചു. ഒരു മരുമകൾ ചെയ്യേണ്ടതല്ല വേലക്കാരിയുടെ നിലവാരത്തിൽ നിന്ന് അമ്മു ചെയ്യുന്നു. ഞാനും നീയും അവളെ മരുമകളുടെ സ്ഥാനത്തല്ലേ കാണുന്നത്. ദൈവം സഞ്ജുവിന് വിധിച്ച പെണ്ണ് അമ്മുവാ. അമ്മുവല്ല, ലക്ഷ്മി. ശ്രീകുട്ടി, അവസര നാളുകൾ വേദന തരാനാണോ ഇങ്ങോട്ടേക്ക് വന്നത്? സഞ്ജുവിന് മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാനാവില്ലെന്ന് ഇതിൽ നിന്ന് തെളിയുന്നത്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.